Hi friends, Pudirudilkusavadam. In the video, we will see the Kollatulla ABS autolinks in the user showroom. We will see the video. If you want to subscribe to the channel, please subscribe to the channel. Maruti Suzuki Celerio Perjapada, Randarthi Padinar registration Mandanidi VX an option another, petrol middle option Mandanidi Single ownership perna, Euro and D, either a 70 kilometer of OD Tunde Manual transmission, where another One today interior and exterior Naladil, maintained Jedrunde, Mate Prestangalo, complaint of accident stroke, flutter flower shown on Sambu Shirilla Euro and D service stroke available on ഇതിന്റെ ടയർ ഭാഗത്തേക്ക് വന്നാൽ നാല് ടയർസും പുതിയ ടയർസ് ആണ് വരുന്നത് ഏകദേശം 18-19 മൈലേജ് പ്രതീക്ഷിക്കാവുന്നതാണ് ഈ വണ്ടിയുടെ ഫീച്ചേഴ്സ് ആയി പറയുന്നത് എസി പവർ സ്റ്റിയറിംഗ് ഫോർഡർ പവർ വിൻഡോ മ്യൂസിക് സിസ്റ്റം റിവേഴ്സ് സെൻസർ റിമോട്ട് സെൻട്രൽ ലോക്ക് സിസ്റ്റം ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് ആയി വരുന്നത് ഈ ഒരു 2016 രജിസ്ട്രേഷൻ സെലിയോയ്ക്ക് ചോദിക്കുന്ന റേറ്റ് 365000 രൂപയാണ് ഇതിനെ ചോദിക്കുന്നത് വില നെഗോഷ്യബിൾ ആണ് One device is a cool way to get a little bit of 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 Manual transmission is the interior and exterior. We have to maintain the interior and exterior. We have to maintain the accident stroke. Replacement is the flood of the flood. This service is available. This is the features of the AC power steering, folder power window, inbuilt stereo, reverse sensor, rear wiper, defogger, programs, electrically adjustable mirrors, remote central lock system. This is the features of the features. The features are the same as the features. The features are the same as the features. This is the registration wagon. This is the negotiation price. This is the 30 km. This is the needle maintenance. One device is a device that is a device that is a contact. Contact number is a description box. If you have a device, you can use the device. Next one. Next one. Mahindra Sailo Perjapadam. This is the E8 option. Diesel wear is a second ownership. This is a manual transmission. One today interior and exterior ke naleridil maintain jidrunde. Mati prastangolo complaint of accident stro flood after prastangolo sambu jidilla. One day ki services stroke available ane. One today features are varinadi AC power steering, folder power window, touch screen music system, ABS CVT braking system, electrically adjustable mirrors, reverse sensor, reverse camera, rear wiper, fog lamps, alloy wheels, remote center lock system. This is the features of the features. One day, 4 tires are the same. This is the registration. This is the negotiation price. Maruti Suzuki Alto Caton Perjapadam, Randarthi Padanun registration Mandanidi, Alexia and option Verdadi, base model Vandiana Single ownership Verna, Yeruandi, Idivere, Sanjur Chuladi, Nalpati, Ayare kilometer on manual transmission Verdadi. One day interior and exterior Nalaridil, maintained Jirundi, Mati Prastangolo, complaint of accident stroke, flutter professional, some bushitilla. Yeruandi services stroke available on. This is the feature set of AC power steering, music system. This is the feature set of the tire. One day, tire is a new tire. This is the
21 മൈലേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു 2011 രജിസ്ട്രേഷൻ ആൾട്ടോ കേട്ടിന് ചോദിക്കുന്ന റേറ്റ് 210,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. വണ്ടിയുടെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്കും ഇവരുമായി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവരുമായി കോൺടാക്ട് ചെയ്ത വണ്ടിയുടെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ അവരുമായി ബന്ധപ്പെടുക. നമുക്ക് നേരെ നെക്സ്റ്റ് വണ്ടിയിലേക്ക് പോകാം. അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് ഹ്യുണ്ടായി ഐട്ടണാണ്, ഗ്രാൻഡ് ഐട്ടണാണ്. 2019 രജിസ്ട്രേഷൻ വണ്ടിയാണ് ഇത്. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടി ഇതുവരെ 40,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. വണ്ടിയുടെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആക്സിഡന്റ് ഹിസ്റ്ററോ ഫ്ലഡ് ഹെഫിലെ പ്രശ്നങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഈ ഒരു വണ്ടിക്ക് സർവീസ് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്. വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത് AC പവർ സ്റ്റിയറിംഗ്, ഫോർഡർ പവർ വിൻഡോ, ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റം, റിവേഴ്സ് സെൻസർ, അതുപോലെ തന്നെ ഡിഫോഗർ, റിമോട്ട് സെൻട്രൽ ലോക്ക് സിസ്റ്റം, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറേഴ്സ്, ABCPD ബ്രേക്ക് സിസ്റ്റം, ഫോഗ് ലാംപ്സ്, DRL, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. ഈ ഒരു വണ്ടിക്ക് ഏകദേശം ഒരു 17-18 മൈലേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. വണ്ടിയുടെ 4 ടയർസും പുതിയ ടയർസാണ് വരുന്നത്. ഈ ഒരു 2019 രജിസ്ട്രേഷൻ ഗ്രാൻഡ് ആയിട്ടാണ് ചോദിക്കുന്ന റേറ്റ്. 500,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. 40,000 കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. 2019 രജിസ്ട്രേഷൻ വണ്ടിയാണ്. സ്പോർട്സ് ആണ് വേരിയൻ്റ് വരുന്നത്. സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുമായി കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പൗരമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പൗരമായി ബന്ധപ്പെടുക. നമുക്ക് നേരെ നെക്സ്റ്റ് വണ്ടിയിലേക്ക് പോകാം. മാരുതി സുസുക്കി സ്വിഫ്റ്റ് പരിചയപ്പെടാം. 2016 രജിസ്ട്രേഷൻ വണ്ടിയാണ്. LXA ഓപ്ഷണലാണ് വണ്ടി വരുന്നത്. ബേസ് മോഡൽ വണ്ടിയാണ്. പെട്രോൾ വേരിൻ്റാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടി ഇതുവരെ 47,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്. വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മറ്റ് കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററോ ഫ്ലഡ് ഫ്ലോ പ്രശ്നങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഈ ഒരു വണ്ടിക്ക് സർവീസ് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്. വണ്ടിയുടെ 4 ടയർസും പുതിയ ടയർസാണ് വരുന്നത്. ഏകദേശം 16-17 മൈലേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത് AC പവർ സ്റ്റിയറിംഗ്, ട്വിഡർ പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക് സിസ്റ്റം, പുതിയ സീറ്റ് കവേഴ്സും വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 2016 രജിസ്ട്രേഷൻ സ്വിഫ്റ്റിന് ചോദിക്കുന്ന റേറ്റ് 465,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. 2016 രജിസ്ട്രേഷൻ വരുന്നത്. 47,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. LXA എന്ന ഓപ്ഷൻ വരുന്നത്. പെട്രോൾ വേരിയൻ്റാണ്. ആ വണ്ടിയുടെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുമായി കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവരുമായി കോൺടാക്ട് ചെയ്ത വണ്ടിയുടെ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലേക്കും കൂടെ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി നമ്മുടെ ചാനലിൻ്റെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മെയിലിലേക്ക് വണ്ടിയുടെ ഫോട്ടോസും മറ്റ് ഡീറ്റെയിൽസും അയച്ചു തരികയാണെങ്കിൽ വരും ദിവസങ്ങളിലെ വീഡിയോയിൽ ആ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ ഇഷ്മി ബ്രാണോ സൈനിങ് ഔട്ട്. ടാറ, ബൈ ബൈ.